അങ്ങനെയൊക്കെ ചിന്തിച്ച എങ്ങനെയാ വി പി? അപ്പുവിനൊരു കുടുംബജീവിതം വേണ്ടേ എപ്പോഴായാലും? കുടുംബജീവിതം മുരളിക്ക് തോന്നുന്നുണ്ടോ അതൊരു സക്സസ്ഫുൾ ഫാമിലി ലൈഫ് ആവുന്നു? എന്ത് കുടുംബജീവിതമാണ്! അതുകൊണ്ട് അപ്പു ആ കുട്ടിയൊക്കെ നേടാൻ പോകുന്നു? വെറുതെ ഒരു പ്രഹസനം. മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടാൻ ഒരു കാരണം കൂടി. അങ്ങനെ ഒന്ന് ചിന്തിക്കേണ്ട വി പി. വി പിയെ പോലെ തന്നെ ആയിരുന്നു ഈ കാര്യത്തിൽ എൻ്റെയും കാഴ്ചപ്പാട്. ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മുടെ രണ്ട് വീട്ടുകാർ അകലാൻ തന്നെ കാരണം അപ്പുവിൻ്റെ ഈ അവസ്ഥയായിരുന്നു. എനിക്കും ഈ കമ്മ്യൂണിറ്റിയെക്കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണയുണ്ടായിരുന്നു. പക്ഷേ ഈ അടുത്ത് എൻ്റെ ഓഫീസിൽ ജോയിൻ ചെയ്ത ഈ കമ്മ്യൂണിറ്റിപ്പെട്ട ഒരു വ്യക്തിയാണ് എൻ്റെ കാഴ്ചപ്പാടുകളൊക്കെ മാറ്റിമറിച്ചത്. ആക്ച്വലി ആ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരാൾ അപ്പുവിൻ്റെ തീരുമാനം എടുത്തത് തന്നെ അപ്പുവിൻ്റെ കാര്യം ഓർത്തിട്ടാണ്. അപ്പുവിനെ പോലൊരാൾ ശരിക്കും അങ്ങനൊരു സെന്റിമെന്റ്സ് വർക്ക് ചെയ്തിട്ടാണ് ഞാൻ അവരെ കമ്പനിയിൽ എടുത്തത്. പക്ഷെ തെറ്റിയത് എനിക്കായിരുന്നു. അങ്ങനെ ഒരു സെന്റിമെന്റ്സും അവർക്ക് ആവശ്യമില്ലായിരുന്നു. സത്യം പറയാലോ, ഇന്ന് മറ്റാരെക്കാളും ഐ മീൻ മെയിൽ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരു എഞ്ചിനീയറിനെ പോലെ അല്ലെങ്കിൽ അതിനപ്പുറമോ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ആ സ്ത്രീക്കാവുന്നുണ്ട്. അപ്പോഴാണ് എൻ്റെ കാഴ്ചപ്പാടുകൾ മാറാൻ ഒരു അവസരം ഒരുങ്ങിയത്. വി പി, നമ്മൾ കരുതുന്നത് പോലെ അവരത്ര ദുർബലരൊന്നുമല്ല. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ അവർ മറ്റാരെക്കാളും കുറച്ചുകൂടി കോൺഫിഡൻസ് ലെവലും ക്രിയേറ്റീവ് ഔട്ട്പുട്ടുള്ളവരാണ്. ഇപ്പം അപ്പുവിൻ്റെ കാര്യം എടുത്താൽ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, മറ്റേതൊരാൺകുട്ടിയെയും പോലെ എന്ത് കാര്യത്തിനും അപ്പു സ്ട്രോങ് ആണ്. ഞാൻ അപ്പുവിനെ വെറുതെ പ്രശംസിക്കുമെന്നല്ല കേട്ടോ. വി പി ഒരു കാര്യം ചെയ്യും, ഞാൻ അയാളെ പരിചയപ്പെടുത്തി തരാം. വേണ്ട മുരളി, അതിനൊന്നും ആവശ്യമില്ല. വി പി പ്ലീസ് അങ്ങനെ പറയരുത്. ഞാനും വി പി ഇതേവരെ കണ്ടത് അപ്പുവിനെ മാത്രമാണ്. പക്ഷെ ആ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട മറ്റൊരാളെ കൂടി പരിചയപ്പെട്ടിരിക്കുന്നത് എന്തുകൊണ്ട് നല്ലതാണെന്ന് ഞാൻ പറയും. അതുകൊണ്ട് വി പി വന്നേ, ഇനി വി പിക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും അവരോട് ചോദിക്കാം. വാ. ഇതാണ് ഞാൻ പറഞ്ഞ കുട്ടി അമല. അപ്പുവിനെ പോലെ ഒരു ട്രാൻസ്പേഴ്സണാണ് അമല. അമല, ഇതെൻ്റെ വളരെ അടുത്ത സുഹൃത്ത വി പി വിജയ പണിക്കർ. അടുത്ത സുഹൃത്ത എന്ന് പറഞ്ഞാൽ പോരാ, വി പി എനിക്ക് സ്വന്തം ബ്രദറിനെ പോലെയാ. ഹലോ സർ. ഹായ് അമല. ഈ പേര് സാറ് മുമ്പ് എപ്പോഴോ പറഞ്ഞു കേട്ടായിട്ട് ഓർമ്മയുണ്ട്. ഞാനൊരു അപ്പുവിൻ്റെ കാര്യം പറയാറില്ലേ? ഓ യെസ്, അപ്പുവിൻ്റെ അച്ഛൻ വി പി, അതാണ് എനിക്ക് ഇത്ര ഫെമിലിയർ ആയി തോന്നിയത്. ഞാൻ ഇങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻ തന്നില്ലായിരുന്നെങ്കിൽ വി പി ഒരിക്കലും അമൽ ഒരു ട്രാൻസ്പേഴ്സൺ ആണെന്ന് അറിയാൻ പോകുന്നില്ല അല്ലേ? ഞാൻ പറഞ്ഞില്ലേ ആദ്യമൊക്കെ ഇങ്ങനത്തെ ആൾക്കാരെന്ന് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് വല്ലാത്തൊരു അകൽച്ചയെ തോന്നിയിരുന്നത്.
പക്ഷെ നമ്മുടെ അപ്പുവും ഇങ്ങനത്തെ ഒരാളാണല്ലോ എന്നുള്ള സെന്റിമെന്റ്സിലാ ഞാൻ അമലയുടെ അപ്പുവിന്റെ ഞാൻ തീരുമാനിച്ചത്. പക്ഷെ ജോയിൻ ചെയ്ത അന്നു മുതൽ എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയ ഒരു പരിധിവരെ നമുക്ക് മതിപ്പും ആരാധനയും തോന്നുന്ന ഒരു മിടുക്കിയ അമല. അത് തൊഴിലി മാത്രമല്ല പെരുമാറ്റത്തിലും. ബി പി അമലയോടൊന്ന് സംസാരിച്ച് നോക്ക്. ഏയ് അത് വേണ്ട മുരളി, ഞാൻ എന്ത് സംസാരിക്കാനാ? ഒന്ന് സംസാരിക്കുന്നേ, വിഷയമൊക്കെ താനേ വന്നോളൂ. അപ്പുവിന്റെ കാര്യങ്ങൾ മാത്രമല്ലേ ബി പിക്ക് ഇതേവരെ അറിയുള്ളൂ. അതുപോലുള്ള മറ്റൊരാളുമായിട്ട് സംസാരിക്കുന്നത് ബി പിക്ക് ഗുണം ചെയ്യും. അമല, അപ്പുവിനൊരു പ്രപ്പോസൽ വന്നിട്ടുണ്ട്. ആക്ച്വലി അപ്പു നേരത്തെ തന്നെ കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു റിലേഷനാ ഇത്. ഓ നൈസ്, സാറത് സപ്പോർട്ട് ചെയ്തല്ലേ, നന്നായി. ബി പിക്ക് ചില സംശയങ്ങൾ ഈ കാര്യത്തിലുണ്ട്, അത് അമലയോട് ഡിസ്കസ് ചെയ്താൽ മതി എന്ന് ഞാൻ പറഞ്ഞു. ഓ ഷുവർ, അതിനെന്താ, സാർ ചോദിച്ചോളൂ. ഏയ് എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഒന്നും ചോദിക്കാനില്ല. പ്ലീസ് ബി പി, കം ഓൺ. അമലയോട് സംസാരിക്കുന്നതിന് ഡെലിക്കസി ഒന്നും വേണ്ട. ബി പി ധൈര്യമായിട്ട് ഓപ്പൺ അപ്പ് ആയിക്കോളൂ. നിങ്ങൾ സംസാരിക്കേ, ഞാനിപ്പോ. സാർ, അപ്പുവിനെയും താങ്കളെയൊക്കെ എപ്പോഴെങ്കിലും ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു എനിക്ക്. എന്തായാലും സാറിനെ പരിചയപ്പെടാൻ പറ്റിയതിൽ വളരെ സന്തോഷം. അമലയെ പരിചയപ്പെട്ടതിൽ എനിക്ക് സന്തോഷമുണ്ട്. അമലയുടെ ആദ്യത്തെ അപ്പോയിന്റ്മെന്റ് ആണോ അവിടെ? നോ സർ, ഞാനും ഹസ്ബൻഡും നോർത്തിലായിരുന്നു, നോയിഡയിൽ. ഹസ്ബൻഡിന് പെട്ടെന്ന് നാട്ടിൽ വന്ന് സെറ്റിൽ ആവേണ്ട ആവശ്യം വന്നു, അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആയതാ. അമലയുടെ വിവാഹം കഴിഞ്ഞിട്ടിപ്പോ ഇപ്പൊ ആറാമത്തെ വർഷം. ശ്രീഹരി സോഫ്റ്റ്വെയർ എഞ്ചിനീയറാ. ശ്രീഹരി? യെസ്, ഞങ്ങളുടെ കമ്മ്യൂണിറ്റി പെട്ട ആള് തന്നെയാ. കായംകുളമാണ് സ്വദേശം. അവിടെ ഇപ്പോ വയസ്സായ അച്ഛനമ്മയും മാത്രമേ ഉള്ളൂ. ഹരിയുടെ ബ്രദറും സിസ്റ്ററും ഫാമിലി ആയിട്ട് എബ്രോഡാണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്. പ്രായമായവർക്ക് ആരുടെയെങ്കിലും സപ്പോർട്ട് സംരക്ഷണം വേണമല്ലോ, അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പൊ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തത്. സാറിനെന്താ എന്നിൽ നിന്ന് അറിയേണ്ടത്, തുറന്നു ചോദിച്ചോളൂ. ഒരു അപരിചിതത്വം ഉണ്ടെന്ന് ആലോചിക്കുകയും വേണ്ട. സാറിന്റെ മനസ്സിലെ സംശയങ്ങൾക്ക് എന്നാലാവും വിധം മറുപടി പറയാം. സി അമല, ഞാൻ പറഞ്ഞല്ലോ എന്റെ മകൾ, സോറി, അവളിപ്പം മകനാണ്. അവൻ ഒരു റിലേഷനിൽ കമ്മിറ്റഡ് ആണ്. ആ കുട്ടിയും അമലയെ പോലെ ഒരു ട്രാൻസ് വുമൻ ആണ്. അതിനെന്താ സർ? അല്ല, അതിനൊന്നുമില്ല. എങ്കിലും അവരുടെ ഫാമിലി ലൈഫ് എങ്ങനെയായിരിക്കുന്ന വല്ലാത്തൊരു ആങ്സൈറ്റി ഉണ്ട് എനിക്ക്. അവർക്ക് സംതൃപ്തമായൊരു കുടുംബജീവിതം ഏതായാലും നയിക്കാൻ പറ്റില്ലല്ലോ. സാറിന്റെ കൺക്ലൂഷനിൽ തന്നെ ഉണ്ട് അതിന്റെ ഉത്തരം. കാരണം രണ്ടുപേരും ട്രാൻസ്പേഴ്സൺ ആയതുകൊണ്ട് തന്നെ സാർ ഒരു മുൻധാരണയോട് കൂടിയാണ് അവരുടെ റിലേഷനെ വിലയിരുത്തുന്നത്. സാർ, വളരെ സിമ്പിളായിട്ട് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. അപ്പു ഒരു ട്രാൻസ്പേഴ്സൺ ആയിരുന്നില്ല എന്ന് വിചാരിക്കുക. ജനിച്ചപ്പോഴുള്ള ജെൻഡർ തന്നെയാണ് അവൾ ഇപ്പോഴെന്ന് വിചാരിക്കുക. സാറിന് ഏറ്റവും പ്രിയപ്പെട്ട സാറിന്റെ മകൾ വിവാഹപ്രായം എത്തുമ്പോൾ, അല്ലെങ്കിൽ അവളൊരു കുടുംബജീവിതത്തിന് പ്രാപ്തിയായെന്നറിയുമ്പോൾ, സ്വാഭാവികമായും അവൾക്ക് വേണ്ടി പ്രപ്പോസൽ വന്നെന്നിരിക്കും. അതിലേറ്റവും മികച്ചത് വൺ ഓഫ് ദ ബെസ്റ്റ് നോക്കി സാർ ഫിക്സ് ചെയ്യും. ആർഭാടപൂർവം വിവാഹം നടത്തുന്നു. കുറച്ചുനാൾ യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ അവർ സന്തോഷത്തോടെ വിവാഹ ജീവിതം നയിക്കുന്നു. കുറച്ചുനാൾ എന്നത് എക്സെപ്ഷനലാണ് കേട്ടോ. വിവാഹത്തിന്റെ പിറ്റേന്ന് തന്നെ കല്ലുകടികൾ ഉണ്ടായേക്കാം. ആദ്യമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ സാർ മകളോട് പറയുന്നു, മരുമകനെ താക്കീത് ചെയ്യുന്നു. പക്ഷെ പോകെ പോകെ അതൊന്നും ഫലം കാണാതെ ആവുമ്പോൾ വിവാഹമോചനം അല്ലാതെ മറ്റൊരു വഴിയില്ലെന്ന് സാറും സാറിന്റെ മകളും സാറിന്റെ ഭാര്യയും തിരിച്ചറിയുന്നു. സങ്കടത്തോടെയാണെങ്കിലും സാറ് സാറിന്റെ മകളോട് ആവശ്യപ്പെടുന്നു, അല്ലെങ്കിൽ മകളുടെ ആവശ്യത്തിന് കൂട്ടുനിൽക്കുന്നു. ഇതിനിടയിൽ മകൾ ക്യാരിയിങ് ആയിട്ടുണ്ടാവും, പ്രസവിച്ചിട്ടുണ്ടാവാം, ഒക്കെ നടന്നിട്ടുണ്ടാവാം. സാറിന്റെ ഒരു കുടുംബ ചുറ്റുപാടും മറ്റു കാര്യങ്ങളും ഒക്കെ വെച്ച് അപ്പുവിന് അധികം താമസിക്കാതെ തന്നെ അടുത്തൊരു പ്രപ്പോസൽ കണ്ടെത്താൻ സാറിന് പറ്റിയേക്കും. മനസ്സില്ല മനസ്സോടെ മകൾ അതിന് സമ്മതിച്ചെന്നും വരും. വീണ്ടും ഒരു കുടുംബജീവിതം പുതിയൊരാളുമായി. ആ ജീവിതവും അങ്ങനെ തുടർന്നു പോകുന്നു. സ്വാഭാവികമായും അതിലും അഭിപ്രായ വ്യത്യാസങ്ങളും താല്പര്യ കുറവുകളും കണ്ടേക്കാം. പക്ഷെ ആദ്യത്തെ ബന്ധത്തിൽ നിന്ന് മകളെ വിടുതൽ ചെയ്തതുപോലെ അത്ര ഈസി ആയിരിക്കില്ല കാര്യങ്ങൾ. അപ്പോഴും സാറും വൈഫും
മകളെ ഉപദേശിക്കുന്നത് ഒരു ബന്ധമോ ഇങ്ങനെയായി അടുത്ത ബന്ധമെങ്കിലും സസ്റ്റെയിൻ ചെയ്യണം അതുകൊണ്ട് എൻ്റെ മോള് മാക്സിമം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നാവും സർ ഇന്ന് പുറമേ കാണുന്ന ബഹുഭൂരിപക്ഷം ഫാമിലി ലൈഫിലും ഈ മാക്സിമം അഡ്ജസ്റ്റ്മെൻ്റ് ആണ് നടക്കുന്നത് ഞാൻ പറഞ്ഞത് സത്യമല്ലേ സർ സാറിൻ്റെയും മൗനം ഞാൻ സമ്മതമായിട്ട് തന്നെ എടുക്കാം ശരി ഇനി നമ്മൾ പറഞ്ഞു നിർത്തിയ അപ്പു എന്ന ട്രാൻസ്പേഴ്സണിലേക്ക് വരാം സ്വാഭാവികമായും അപ്പു ഒരു ട്രാൻസ്വോമണുമായി കമ്മിറ്റഡ് ആവുന്നു മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും സാർ ആ ബന്ധത്തിന് സമ്മതമോളുന്നു അവർ ജീവിക്കുന്നു ഒരു പക്ഷേ ട്രാൻസ്പേഴ്സൺ അല്ലായിരുന്ന അപ്പുവിന് നമ്മൾ കൊടുത്ത സാങ്കല്പിക കുടുംബജീവിതത്തെക്കാൾ സുരക്ഷിതവും സുന്ദരവുമായ കുടുംബജീവിതമായിരിക്കും ട്രാൻസ്പേഴ്സണായ അപ്പുവിൻ്റെയും അവൻ്റെ ഭാര്യയുടെയും ഞാനിത് എൻ്റെ കമ്മ്യൂണിറ്റിയെ ന്യായീകരിച്ച് പറയുന്നൊന്നുമല്ല പക്ഷേ സർ രണ്ട് സമാനമായ മനസ്സുകൾ ഒരു കൺവേർട്ടഡ് മെയിൽ ജെൻഡറും ഒരു കൺവേർട്ടഡ് ഫീമെയിൽ ജെൻഡറും അവർക്ക് അവരുടെ പരിമിതികൾ അറിയാം അവരുടെ സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ് അറിയാം അതുകൊണ്ട് തന്നെ അവരിൽ ഈഗോ ക്ലാഷ് ഉണ്ടാവാനുള്ള സാധ്യതകളും വളരെ വിരളമായിരിക്കും അതുകൊണ്ട് തന്നെ ആരും കമ്പൽ ചെയ്യാതെ ആരും നിർബന്ധിക്കാതെ തന്നെ പരസ്പരമുള്ള മനസ്സിലാക്കലിൻ്റെ വൃത്തം അവരുടെ ജീവിതത്തിൽ വലുതായിരിക്കും അങ്ങനെയുള്ളവരുടെ കുടുംബജീവിതം സ്ട്രെയിൻഡ് ആവാനുള്ള സാധ്യതകൾ വളരെ വിരളമാണ് ഇനി രണ്ട് ട്രാൻസ്പേഴ്സൺ അല്ലെങ്കിൽ കൂടി ട്രാൻസ്പേഴ്സണായ ഒരാളും അല്ലാത്ത ഒരാളും തമ്മിൽ കുടുംബജീവിതം ആവാം ഒരാൾ മറ്റൊരാളെ എങ്ങനെ പരിഗണിക്കുന്നു മനസ്സിലാക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും അതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ടമല്ല പക്ഷേ ഒരു കമ്പാനിയൻഷിപ്പിന് അപ്പുറത്തേക്ക് അതെങ്ങനെ ഒരു ഫാമിലി ലൈഫ് എന്ന് പറയാൻ പറ്റും അതാണ് എന്റെ ആശങ്ക സാർ ഉദ്ദേശിക്കുന്നത് അടുത്ത ജനറേഷനെ പറ്റിയാണോ കുട്ടികളെ പറ്റിയാണോ സർ എന്തിനാണ് നമ്മൾ കുട്ടികളെ വേണമെന്ന് ആഗ്രഹിക്കുന്നത് നമ്മുടെ അടുത്ത തലമുറ അല്ലെങ്കിൽ നമ്മുടെ ഒരു കുഞ്ഞു പതിപ്പ് വളർന്നു വന്ന് നമ്മുടെ ജീവാംശത്തോടുകൂടി തന്നെ നിലനിൽക്കണം ഇൻഫാക്ട് നമ്മുടെ ഒരു തുടർച്ച ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അത് നമ്മുടെ സ്വാർത്ഥതയാണ് സർ ഇനി അങ്ങനെ തന്നെ കൂട്ടിക്കോളൂ നമ്മുടെ സ്വത്തിനും സ്വത്തത്തിനും നമ്മളാൽ സൃഷ്ടിക്കപ്പെടുന്ന ന്യൂ എഡിഷൻസ് അങ്ങനെ ഇല്ലാത്തവർക്കും കല്യാണം കഴിഞ്ഞ് കുട്ടികളില്ലാത്തവർക്കും ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമില്ലേ സർ അങ്ങനെ എത്രയോ പേർ സന്തോഷത്തോടെ കുടുംബജീവിതം നയിക്കുന്നു ഇനി മറ്റൊരു കാര്യം ചോദിക്കട്ടെ സർ നമ്മുടെ വാർദ്ധക്യത്തിലേക്ക് നമ്മുടെ വയ്യായ്മകളിലേക്ക് നമ്മൾ നമ്മുടെ ആരോഗ്യകാലത്ത് ചെയ്യുന്ന ഒരു ഡെപ്പോസിറ്റാണ് നമ്മുടെ മക്കൾ പക്ഷെ ആ സമ്പാദ്യം നമുക്ക് വേണ്ട രീതിയിൽ വിനിയോഗിക്കാനുള്ള ഭാഗ്യമുണ്ടോയെന്ന് നമ്മളിൽ എത്ര പേർക്ക് ഉറപ്പുണ്ട് സ്നേഹിച്ചു വളർത്തിയ മക്കൾ തന്നെ അച്ഛനമ്മമാരെ നടതള്ളുന്ന എത്രയോ ജീവിക്കുന്ന ഉദാഹരണങ്ങൾ നമ്മുടെ സൊസൈറ്റിയിലുണ്ട് അതുകൊണ്ട് തന്നെ പറയട്ടെ സർ ഒരാളുടെ ഫാമിലി ലൈഫ് എന്ന് പറയുന്നത് മറ്റൊരാളെ സംബന്ധിച്ച് ആപേക്ഷികമാണ് ഒന്നിനും ഒരു ഉറപ്പില്ലാത്ത സൊസൈറ്റിയാണ് നമ്മുടേത് ഇപ്പൊ എന്റെ കാര്യം തന്നെ എടുക്കൂ സർ എന്റെ ഹസ്ബൻഡിന് ഒരു ബ്രദറും ഒരു സിസ്റ്ററും കൂടിയുണ്ട് ഞാൻ പറഞ്ഞല്ലോ അവർ എബ്രോഡ് സെറ്റിലാണെന്ന് പക്ഷേ സ്വന്തം അച്ഛനും അമ്മയ്ക്കും ഒരു സംരക്ഷണം വേണമെന്ന ഘട്ടത്തിൽ അവർ രണ്ടുപേരും അവരുടെ കരിയറോ പ്രൊഫഷനോ ഉപേക്ഷിച്ച് അവർക്കൊപ്പം വന്നു നിൽക്കാൻ തയ്യാറാകുന്നില്ല അവിടെ അതിന് തയ്യാറായത് അവരെല്ലാവരും ഒരു കാലത്ത് പുച്ഛത്തോടെ മാറ്റി നിർത്തിയ ശ്രീഹരി മാത്രമാണ് പക്ഷെ എനിക്കാരോടും പരാതിയുമില്ല പരിഭവവുമില്ല ജന്മം കൊടുത്തവരെ അയാൾ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട് സംരക്ഷിക്കുന്നുണ്ട് ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ സർ ഏതൊരു പുരുഷനെയും സ്ത്രീയെയും പോലെ ഒരു സക്സസ്ഫുൾ ഫാമിലി ലൈഫ് നയിക്കാൻ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിക്ക് കഴിയും സർ അതിനുള്ള ഏറ്റവും വലിയ എക്സാമ്പിളാണ് സാറിന്റെ മുന്നിൽ നിന്ന് സംസാരിക്കുന്ന ഈ ഞാൻ ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടാവാറുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ ഏതൊരു ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ഉണ്ടാവുന്നതുപോലെ തന്നെ ഞങ്ങൾ ഇപ്പോഴും സ്നേഹത്തോടെ ജീവിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ ഭാവിയെക്കുറിച്ച് ആവശ്യമില്ലാത്ത ആശങ്കകൾ ഞങ്ങൾ പേറി നടക്കാറില്ല അതുകൊണ്ട് സാർ മറ്റൊന്നും വിചാരിക്കണ്ട അപ്പുവിൻ്റെ ഈ റിലേഷൻ മനസ്സുകൊണ്ട് അംഗീകരിക്കുക ഒരച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് എല്ലാവിധ സപ്പോർട്ടും നൽകി അവരുടെ ബന്ധത്തെ അനുഗ്രഹിക്കുക അതിൽ കൂടുതലൊന്നും ഒരച്ഛൻ എന്ന നിലയിൽ സാർ ചെയ്യേണ്ടതില്ല ബാക്കി അവരുടെ ജീവിതമല്ലേ സാർ
അവര് ജീവിച്ചോട്ടെ. ഇടക്കിടറുമെന്ന് തോന്നിയാൽ ഒരു കൈത്താങ്ങ്, അത്രയ്ക്ക് അവരും പ്രതീക്ഷിക്കുന്നുണ്ടാവും. ഇനി എന്തെങ്കിലും സംശയമുണ്ടോ സാറിന്? ഇല്ല അമല. അമലയെ കാണുന്നവരെ, സംസാരിക്കുന്നവരെ, എന്റെ മനസ്സ് വല്ലാത്തൊരു ആശങ്കയിലായിരുന്നു. പക്ഷെ ഇപ്പോ അത് ക്രിസ്റ്റൽ ക്ലിയർ ആണ്. അമലയോട് എങ്ങനെ നന്ദി പറയണ്ടെന്ന് എനിക്കറിയില്ല. അതിന്റെ ആവശ്യമില്ല സർ. നന്ദിയും കടപ്പാടും ഒക്കെ മനുഷ്യൻ അവരുടെ കാപട്യം മറയ്ക്കാൻ കണ്ടുപിടിച്ച നല്ല വാക്കുകളാണ്. എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ തുറന്നൊരു ചിരി, സ്നേഹത്തോടെ ഒരു കുശലം, അത്രയൊക്കെ മനുഷ്യന്മാർ തമ്മിൽ ആവശ്യമുള്ളൂ സർ. ശരി അമല, ഞാൻ ഈ സ്നേഹം നന്ദി പറഞ്ഞു നിഷേധിക്കുന്നില്ല. ഇനിയും കാണാം, കാണണം. ശരി സർ. എന്തായി, അമലോട് സംസാരിച്ച? സംസാരിച്ചു. എനിക്ക് കൂടുതലൊന്നും അങ്ങോട്ട് ചോദിക്കേണ്ടി വന്നില്ല. എന്റെ മനസ്സ് വായിച്ചതുപോലെയായിരുന്നു ആ കുട്ടിയുടെ സംസാരം. എന്നിട്ട് എന്തു തോന്നു? എന്താ ഞാൻ പറയാ, ആക്ച്വലി മുരളിയുടെ നിർബന്ധത്തിന് വഴങ്ങാതെ ഞാൻ തിരിച്ചു പോയിരുന്നെങ്കിൽ അതെന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമായേനെ. അത് മനസ്സിലായതുകൊണ്ടാണല്ലോ ഞാൻ അമലയെ കണ്ടിട്ട് മടങ്ങിയാൽ മതി എന്ന് പറഞ്ഞത്. ആരെയും വളരെ ഈസിയായി മോട്ടിവേറ്റ് ചെയ്യാൻ കഴിയുന്ന ആളാണ് ഞാനെന്ന് ഞാൻ സ്വയം അഹങ്കരിച്ചിരുന്നു. ആ അഹംഭാവത്തെ എത്ര സമർത്ഥമായിട്ടാണ് ഒരു പുഞ്ചിരിയോടെ അമല എന്ന മിടുക്കി കുട്ടി കരിച്ചില്ലാതാക്കിയത്. അക്ഷരാർത്ഥത്തിൽ എന്നെ ഞെട്ടിച്ചു കളഞ്ഞോളെ. വിപിയെ മാത്രമല്ല, ഈ കമ്പനി ജോയിൻ ചെയ്ത അന്ന് മുതൽ അവരെന്നെയും മറ്റ് സ്റ്റാഫുകളെയും ഇതുപോലെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുക. ഇനി ഇൻട്രസ്റ്റിംഗ് ആയ ചെറിയൊരു സംഭവം കൂടി പറയാം. ഒരു ദിവസം പാപ്പനം കൂടുള്ള സൈറ്റിൽ വിചാരിച്ചത്ര പണിക്കാരെത്തിയില്ല. അമലയായിരുന്നു സൈറ്റ് ഇൻചാർജ്. ഞാൻ ഉച്ചകഴിഞ്ഞ് സൈറ്റ് വിസിറ്റിങ്ങിന് എത്തിയപ്പോൾ 10-30 ലേബേഴ്സിൻ്റെ കൂട്ടത്തിൽ അവരിലൊരാളായി മണലും ചാക്കും ചുമന്ന അമല. നോക്കുമ്പോൾ സൂപ്പർവൈസറായ പ്രവീണും കയ്യാളിൻ്റെ വേഷത്തിൽ. സൈറ്റ് ഇൻചാർജ് ചട്ടി ചുമക്കുമ്പോൾ അയാൾക്ക് വെറുതെ നോക്കി നിൽക്കാനാവില്ലല്ലോ. അത്രയ്ക്ക് ഇൻസ്പയറിംഗ് ആയൊരു പേഴ്സണാലിറ്റിയാണ് അമലയുടേത്. ഇപ്പൊ എന്റെ മനസ്സിൽ അപ്പുവിനെ കുറിച്ചും അപ്പുവിന്റെ ഭാവി ജീവിതത്തെ കുറിച്ചുമുള്ള ഒരുവിധ ആശങ്കകളൊക്കെ മാറി. മുരളി, അതിനെന്നെ സഹായിച്ചത് ആ കുട്ടിയാണ്. അമലയിലേക്കുള്ള വഴി കാണിച്ചു തന്നത് മുരളിയും. താങ്ക് യു മുരളി, താങ്ക്സ് അലോട്ട്. നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു ഫോർമാലിറ്റി ആവശ്യമില്ലല്ലോ വിപി. അപ്പു ഞങ്ങളുടെയും കുട്ടിയല്ലേ. അപ്പുവിന്റെ നല്ലൊരു ഭാവിക്ക് വേണ്ടി എന്നെ കൊണ്ട് കഴിയുന്ന എന്തും ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. എൻഗേജ്മെന്റ് ഡേറ്റ് ഒക്കെ ഫിക്സ് ചെയ്തോ? ഇല്ല, അതൊക്കെ ഞാൻ നന്ദന സൗകര്യത്തിന് വിട്ടുകൊടുത്തു. എന്തായാലും ഒരാഴ്ചകളിൽ ഉണ്ടായേക്കും. എങ്കിൽ കുഴപ്പമില്ല, അതിനുള്ളിൽ അശ്വതിയും ആളും തിരിച്ചെത്തും. അതിന് അവരോട് പോയി? അത് വിപി അറിഞ്ഞില്ലേ? അശ്വതിയുടെ കൂടെ വർക്ക് ചെയ്ത ഒരു ഫ്രണ്ടിന്റെ മകളുടെ വിവാഹം ബാംഗ്ലൂർ വെച്ച്. അത് കഴിഞ്ഞ് എൻ്റെ ഒരു അങ്കിളിൻ്റെ അസുഖം അറിയാനും കയറും. രണ്ടും കൂടി ഒരാഴ്ചത്തെ ട്രിപ്പ്. തനിച്ചു പോകാൻ പഠിച്ചിട്ട് അശ്വതി മാളുവിനും കൂടെ കൂട്ടി. മാളു അപ്പുവിനോട് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ? ആ, ഗീത എപ്പോഴോ സൂചിപ്പിച്ചെന്ന് തോന്നുന്നു. എന്തായാലും അവരും കൂടി വന്നിട്ടേ ഉണ്ടാവൂ. ശരി മുരളി, എന്നാൽ ഞാൻ ഇറങ്ങട്ടെ. എന്തോ പെട്ടെന്ന് അപ്പുവിനെ കാണണമെന്നൊരു തോന്നൽ. അതൊരു നല്ല തോന്നലാ. എന്നാ സമയങ്ങളേണ്ട, വിട്ടു. മുത്താരമ്മയ്ക്ക് മനസ്സിലായില്ലേ? ആളെ എനിക്ക് അങ്ങോട്ട്. അത് ശരി, മുത്താരമ്മയ്ക്ക് എന്നെ മനസ്സിലായില്ല അല്ലേ. അപ്പോ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ കാര്യം.
മുത്തരമേത് ഞാൻ അപ്പു. ആണ്ടവാ അപ്പു, എന്റെ ദൈവങ്ങളെ, കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ലട്ടോ. മുടി പിന്നെയും മുറിച്ചോ, ഒന്നുകൂടെ മെലിഞ്ഞോ. അത് പറ വെറുതെ അല്ലട്ടോ എനിക്ക് മനസ്സിലാവാതെ പോയത്. എവിടെയായിരുന്നു എന്റെ കുട്ടിയെ? നിന്നെ പിന്നെ ഇങ്ങോട്ട് കണ്ടിട്ടേ ഇല്ലല്ലോ. കുറച്ച് തിരക്കിലായിരുന്നു മുത്തരമ്മ. ഉവ്വ ഉവ്വ. അല്ല, മുത്തരമ്മ ഇപ്പൊ ഇവിടെയാണോ? അതേനെ കുഞ്ഞുവാ. നന്ദൻ സാറിന്റെയും നിളക്കൊച്ചിന്റെയും കല്യാണം ഉറപ്പിച്ചില്ലേ? അതിനുശേഷം ശേഖരൻ സാറും നന്ദൻ സാറും എടുത്ത തീരുമാനം നിളക്കൊച്ചിനെ ഇവിടെ നിർത്തുന്നത് ശരിയല്ലെന്നാ. കല്യാണ പെണ്ണ് കല്യാണത്തിന് മുമ്പേ ചെറുക്കന്റെ കൂടെ പൊറുതി തുടങ്ങിയെന്ന് ആൾക്കാരെ കൊണ്ട് പറയിക്കണ്ടല്ലോ. അതിനാവും ശേഖരൻ സാറ് വന്ന് നിളമോളെ അങ്ങ് വിളിച്ചോണ്ട് പോയത്. അപ്പൊ പിന്നെ ആതിരമോള് തനിച്ചാവല്ലോ. പോരാത്തതിന് അവിടുത്തെ വീട് വിറ്റ് ഇങ്ങോട്ട് വരികയും ചെയ്തു. അപ്പൊ ഒരു കൂട്ടായിട്ട് എന്നെയും കൂടി ഇങ്ങ് കൂട്ടി. ഞാനവിടെ ഒറ്റയ്ക്കല്ലേ. അവിടെയാണ് എന്റെ മരുമോള് വച്ച് ഞാൻ ചത്ത കട്ടിലൊഴിഞ്ഞോന്നും പറഞ്ഞു നിൽക്കുക.